ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വെൽക്കം ടു ഇൻഫോ ഫോർ ലൈഫ് ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു വെറൈറ്റി ചെടിയെക്കുറിച്ചാണ്. പലർക്കും അറിയുന്നുണ്ടാവുമായിരിക്കും, പക്ഷേ ഭൂരിഭാഗം പേരും കേൾക്കാത്തതോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്തതോ ആയിട്ടുള്ളൊരു ചെടി, എന്നാൽ വളരെ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് രമ്പയില, അല്ലെങ്കിൽ ബിരിയാണി കൈത എന്നൊക്കെ പറയുന്ന ഒരു ചെടി. അപ്പോൾ സ്ഥിരമായിട്ട് ബിരിയാണിയൊക്കെ വെക്കുന്നവർക്ക് ഇത് അറിയുന്നുണ്ടായിരിക്കും. നമ്മൾ ബിരിയാണി കടകളിൽ നിന്നും ഒക്കെ ഉപയോഗിക്കാൻ നമുക്കിത് ഇതിൻ്റെ ഇലകൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് കുറച്ചൊന്ന് ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയും അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കൃഷിരീതി എന്നും അതുപോലെ തന്നെ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കുറച്ച് ഇൻഫർമേഷൻസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കുറച്ച് വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഉപയോഗക്രമങ്ങളും അതുപോലെ തന്നെ കൃഷി പരിപാലന രീതികളും എല്ലാം നമ്മളിതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ലെങ്തി വീഡിയോ ആണ്. അപ്പം വിഷ്വൽസ് നമുക്ക് ഒരുപാട് കാണിക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെയിം ചെടിയുടെ കാര്യം തന്നെയാണ്, പക്ഷേ നമുക്ക് ഇൻഫർമേഷൻസ് നമുക്ക് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും മിസ്സായി പോവില്ല. അതുപോലെ തന്നെ നിങ്ങളിത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു രമ്പയിലെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ടൊന്ന് പറയാൻ പോവുകയാണ്. രമ്പയില എന്ന് പറയുന്നത് ഇതിൻ്റെ ശരിക്കുള്ള ഒരു പേര് പാൻഡൻ ലീവ്സ് എന്നാണ് പറയുന്നത്. പാൻഡൻ ലീവ്സ് എന്നാണ് നമ്മളിതിൽ ഇംഗ്ലീഷിലൊക്കെ ഇത് പറയുന്നത്, ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ കേരളത്തിൽ ഇത് അറിയപ്പെടുന്നത് രമ്പയില, അതുപോലെ തന്നെ ബിരിയാണി കൈത എന്നൊക്കെയുള്ള പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇത് രമ്പ, അതായത് നമ്മൾ ഈ പുരാണങ്ങളിലൊക്കെയുള്ള ആസ്ഥാന നർത്തകിമാരായ രമ്പയുടെ അത്രയും വശ്യമായിട്ടുള്ള മണം, അതിൻ്റെ ഒരു ഗന്ധം അത്രയും വശ്യ സുഗന്ധമായതുകൊണ്ടാണ് അത് രമ്പയില എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ചെടി, അതുപോലെ ഈ ചെടിയുടെ ഉത്ഭവം അല്ലെങ്കിൽ ചെടി കാര്യമായ രീതിയിൽ ഉപയോഗിച്ചിരുന്നത് മലേഷ്യ, ഇൻഡോനേഷ്യ, സിംഗപ്പൂർ ആ ഭാഗങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവിടങ്ങളിൽ അവിടുന്ന് വന്നിട്ടുള്ള ചെടിയായതുകൊണ്ട് ഈ മലയ എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, മലേഷ്യയിലത്തെ ലാംഗ്വേജാണ് മലയ്. അപ്പോൾ ഈ മലായ് ലാംഗ്വേജിൽ രമ്പ, RE MBAH, അപ്പോൾ രമ്പ എന്നുള്ള പേര് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മലയിൽ നിന്ന് അതിൻ്റെ അർത്ഥം സ്പൈസസ് അല്ലെങ്കിൽ മസാല എന്നാണ് അർത്ഥം. അപ്പോൾ ആ ഒരു വാക്കിൽ നിന്നായിരിക്കണം നമ്മുടെ രമ്പയിലേക്ക് ഇത് എത്തിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അവിടങ്ങളിൽ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഈ രമ്പയില എന്ന് പറയുന്നത്. അവിടെ ഇത് സ്പൈസസായിട്ടും അതുപോലെ തന്നെ മെഡിസിനായിട്ടും ഇതിൻ്റെ എസൻസ് എക്സ്ട്രാക്ഷനും ഒക്കെ ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഈ രമ്പയില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ഇതിൻ്റെ കൂടെയും, ബിരിയാണിയുടെ കൂടെ മാത്രമല്ല നമുക്ക് മറ്റു പല പാചകത്തിന് ഉപയോഗിക്കുന്ന, പുട്ടാണെങ്കിലും അതുപോലെ തന്നെ ചിക്കൻ കറിയിലാണെങ്കിലും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. വളരെ വശ്യമായിട്ടുള്ള ഒരു സുഗന്ധമാണ് ഈ ചെടിക്കുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തോട്ട് വർക്കിലൊക്കെ നിൽക്കുന്ന കൈതുകൾ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെയുള്ള ഒരു നേച്ചറുള്ള ഒരു ചെടിയാണിത്. ഒരു പരിചരണത്തിൻ്റെയും സത്യം പറഞ്ഞാൽ ഒരു പരിചരണവും ഇതിനാവശ്യമില്ല. ഇതിന് ജലം ലഭ്യമായിട്ടുള്ള അത്യാവശ്യം ഫെർട്ടൈലായിട്ടുള്ള ഫലഭൂയിഷ്ഠതയുള്ള മണ്ണിൽ നല്ല കരുത്തോടുകൂടി വളരുന്ന ഒരു ചെടിയാണ് ഈ രമ്പയില അല്ലെങ്കിൽ ബിരിയാണി കൈത എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ തൈകൾ കുഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തു നിന്ന് നമുക്ക് ഇള പൊട്ടുന്ന പോലെ, അതായത് ചെറിയ തൈകൾ അതിൻ്റെ അടിയിൽ നിന്ന് കിളിർത്ത് വരും. അതല്ലെങ്കിൽ ഇതിൻ്റെ മൂത്ത തണ്ട് നമ്മൾ മുറിച്ചത് നമുക്ക് പലപ്പോഴും കുഴിച്ചിട്ട് ചിലപ്പോൾ വേര് പിടിച്ച് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഏറ്റവും നല്ലത് അടിയിൽ നിന്ന് പൊട്ടി കിളിർത്ത് വരുന്ന അതിൻ്റെ ചിനപ്പുകൾ കുഴിച്ചിടുന്നതാണ് ഏറ്റവും നല്ല രീതിയിൽ വളർച്ച കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ, ഞങ്ങളിതിൻ്റെ ഒരു തല ബിരിയാണിയുടെ ആവശ്യത്തിന് വേണ്ടി മുറിച്ചതൊക്കെ നമുക്ക് അതിൻ്റെ ശാഖകൾ അതിൽ നിന്ന് പൊട്ടിച്ചനച്ച് വരുന്നത് കാണാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത്
ഇത് ജസ്റ്റ് 6 മാസമായിട്ടുള്ളൂ. ഈ ഒരു ചെടിയുടെ ഒരു ചെറിയൊരു 4 ഇല പരുവുള്ള ഒരു ചിനപ്പ് കൊണ്ട് കുഴിച്ചിട്ടത്. 6 മാസം കൊണ്ടുള്ള വളർച്ചയാണ് നിങ്ങൾ കാണുന്നത്. അതായത് ധാരാളം ഇലകൾ വന്ന് നല്ല കരുത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ട് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ കൈതയുണ്ടല്ലോ, കൈതയുടെ അതേ സ്റ്റൈലിലാണ് അതിൻ്റെ തണ്ടും വേരുകൾ താഴോട്ട് മുകളിൽ നിന്നിങ്ങനെ താഴോട്ട് വളർന്നു വരുന്ന വേരുകളാണെങ്കിലും ഇലകളാണെങ്കിലും ഒക്കെ കൈതയുടെ പോലെയാണ്. ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിന് മുള്ളുകൾ ഉണ്ടാവില്ല, വളരെ സോഫ്റ്റായിട്ടുള്ള ലീവ്സാണ്, ഇലകളൊക്കെ വളരെ സോഫ്റ്റാണ്, അതിൻ്റെ പുറകിൽ മുള്ളില്ല. നമ്മുടെ സാധാരണ കൈതയാണെങ്കിൽ അതിൻ്റെ പുറകിൽ മുള്ളുണ്ടായിരിക്കും, ഇതിന് മുള്ള് ഇല്ല. അതുപോലെ തന്നെ വളരെ ആകർഷകമാണ് നിൽക്കുന്നത്, ചെറിയ രീതിയിൽ ചെറിയ തൈക്കളൊക്കെ ഇതുപോലെയുള്ള തൈക്കളൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല ആകർഷകമായിട്ടുള്ള ഒരു ചെടിയുമാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് കടക്കാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം നമ്മൾ ബിരിയാണിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയാണ് ബിരിയാണിയിൽ ഉപയോഗിക്കേണ്ടത് വെച്ചാൽ, ഇതിൻ്റെ ഇല പൊട്ടിച്ച് മണത്ത് കഴിഞ്ഞാൽ അതിന് വലിയ കാര്യമായിട്ടുള്ള സ്മെല്ലൊന്നും ഇതിൻ്റെ പച്ച ഇലയ്ക്ക് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാനും ഈ ചെടി ആദ്യം നട്ട് പിടിപ്പിച്ചത് അതിൻ്റെ ഇലയൊക്കെ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോൾ അതിന് വലിയ മണമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഇല മുറിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മുകയോ അല്ലെങ്കിൽ അത് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാവുക. അതായത് ഇതിൻ്റെ മണം നമ്മുടെ വീട്ടിൽ മാത്രമല്ല അടുത്തുള്ളൊരു 3-4 വീട്ടിലോട്ടും കൂടി ഇതിൻ്റെ സ്മെല്ല് അങ്ങ് അടിച്ചു കയറും. ശരിക്കും ബിരിയാണി വെച്ച ഒരു മണം എല്ലായിടത്തേക്കും അത് സ്പ്രെഡ് ചെയ്യും. ബിരിയാണി വെക്കണമെന്നൊന്നുമില്ല, അതിൻ്റെ ഇലയൊന്ന് ഇട്ട് തിളപ്പിച്ചാൽ മതി. വീട്ടിലൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ പുറത്താണ് കൂടുതലും മണം അതിന്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു എസൻസാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഈ പാൻഡൻ ലീവ്സ് അല്ലെങ്കിൽ ഈ രംബയില അല്ലെങ്കിൽ ബിരിയാണി കൈത എന്നൊക്കെ പറയുന്ന ഈ ചെടിയുടെ സ്മെല്ല് നമുക്ക് തിളപ്പിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ എസൻസ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ വരുന്ന ഒരു സ്മെല്ല് വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു സുഗന്ധമാണ്, ബിരിയാണിയുടെ ദം ബിരിയാണി പൊട്ടിച്ച മണമാണ് അതിന്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നുകിൽ നമുക്ക് ഇതിൻ്റെ പച്ച ഇലകൾ പൊട്ടിച്ച് നമുക്കതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. പച്ച ഇലകൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളക്കുന്ന വെള്ളത്തിൽ അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ ബിരിയാണിയിലെ റൈസൊക്കെ ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ജീരകശാല അരിയുടെ മണം അല്ലെങ്കിൽ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള നല്ല ബിരിയാണി ദം ബിരിയാണിയുടെ മണം വരും. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ഈ ഇലയും ചെടിയൊന്നും കിട്ടാത്ത സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉണങ്ങിയ കാണുന്ന ഈ കാണുന്ന ലീവ്സാണ് ഉണങ്ങിയ ലീവ്സ്. അതുപോലെ ഈ ലീവ്സൊക്കെ നമുക്ക് ഈ ഇലകളൊക്കെ പൊട്ടിച്ച് നമുക്ക് ഉണക്കാവുന്നതാണ്. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഇലകൾ കടകളിൽ ബിരിയാണി കടകളിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഇതിൻ്റെ ഇലകൾ വെട്ടി ഉണക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് അതിൻ്റെ ഒരു വേരാണ്. ഇങ്ങനെയാണ് അതിൻ്റെ വേര് കൈതയുടെ പോലെ തന്നെ വേര് താഴോട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് വന്ന് സപ്പോർട്ട് ചെയ്ത് ചെടി മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി അതിങ്ങനെ വേര് മണ്ണിലോട്ട് ഇറക്കി കൊണ്ടുവരും. അപ്പോൾ ഇതിൻ്റെ ലീവ്സ് ഉണക്കിയിട്ടാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ ഉണക്കിയ ലീവ്സ് ഒരിലയോ അല്ലെങ്കിൽ ഒരിലയൊക്കെ മതി, ധാരാളമാണ്. നമുക്കൊരു വലിയൊരു വീട്ടിലേക്കുള്ള ബിരിയാണി വയ്ക്കുമ്പോൾ ഒരു വലിയൊരു ഇല ഉണക്കിയതിട്ടാൽ തന്നെ നല്ല സ്മെല്ലായിരിക്കും. അതുകൂടാതെ നമുക്ക് ബിരിയാണി കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ബിരിയാണി കൈതാണോ അല്ലെങ്കിൽ രംബയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മിക്കവാറും ഇങ്ങനത്തെ ഉണങ്ങിയ ഇലയായിരിക്കും ഇതിൻ്റെ. അതിനാണെങ്കിലും നല്ല സ്മെല്ലുണ്ടാവും, അത് വെള്ളത്തിലിട്ട് തിളച്ച് കഴിഞ്ഞാലും നല്ല സ്മെല്ലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ എസൻസ് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും. അതായത് ഇതിൻ്റെ ഇല പൊട്ടിച്ച് ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ വെട്ടി നുറുക്കിയിട്ട് നമ്മൾ ഒരു ഇരട്ടി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ചെടുത്ത് അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് അതിൻ്റെ എസൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു എക്സ്ട്രാക്ട് മാത്രം നമുക്ക് ഇതിൽ നിന്ന് വേർപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള എസൻസ് നമുക്ക് ഇതിലേക്ക് ബിരിയാണികളിക്കോ അല്ലെങ്കിൽ പാചകത്തിന് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാനുള്ള എസൻസും ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇത് നമുക്ക് നമ്മുടെ പാചകത്തിന് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിതിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള നല്ല സ്മെല്ല് നമുക്ക് കിട്ടും. പക്ഷേ ഏറ്റവും നന്നായിട്ട് ഇതിൻ്റെ സ്മെല്ല് പുറത്തു വരുന്നത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോഴാണ്. ഇനി അടുത്തതായിട്ട് നമ്മളിതിൻ്റെ ഇത് കൃഷി പരിപാലനം ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ചെയ്യാനില്ല. ഇതിൻ്റെ ചെറിയ ചിനപ്പുകൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ് അതിൻ്റെ തൈകൾ പെട്ടെന്ന് വളർന്നു വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുറിച്ച തണ്ടിൽ നിന്ന് വന്നിട്ടുള്ള ശിഖരങ്ങളാണ് ഈ കാണുന്നത്.
ഇതും വളരെ പെട്ടെന്ന് വളർന്ന് ബ്രാഞ്ചസ് ഒക്കെ നല്ല സ്പീഡിൽ വരുന്ന വളർന്നു വരുന്ന ചെടിയാണ് ഈ രംബയില എന്ന് പറയുന്നത്. അപ്പോൾ ഈ രംബയിലയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് കൂടി ഞാനൊന്ന് വിശദമാക്കാം. അതായത് ഇതിൻ്റെ ലീവ്സ് തന്നെ ഒരുപാട് അരോമ തെറാപ്പി, സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു അരോമ തെറാപ്പി എന്ന് പറയുമല്ലോ. അപ്പോൾ സ്ട്രെസ്സൊക്കെ റിലീസ് ചെയ്യുന്നതിനുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് ഈ ഒരു ചെടിയുടെ എസൻസിനും അതുപോലെ ഇതിൻ്റെ ഇലയ്ക്കും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ മനസ്സിനുണ്ടാകുന്ന പ്രായോഗികമായിട്ടുള്ള സ്ട്രെസ്സ് അതുപോലെ സമ്മർദ്ദങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഇതിൻ്റെ സ്മെല്ല് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൈ പ്രഷർ, അതായത് ബ്ലഡിലെ ഹൈ പ്രഷർ വരുമ്പോൾ അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ലോവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഇലകളും അതുപോലെ ഇതിൻ്റെ ജ്യൂസൊക്കെ ഇതിൽ അപ്ലൈ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നല്ലപോലെ ഇതിലുള്ളത് കൊണ്ട് നമുക്കിതിൻ്റെ പല ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനൊക്കെ നമുക്ക് ഇത് സഹായകരമാണ്. അതുപോലെ തലവേദന, നമ്മുടെ പല്ലിൻ്റെ മോണയുടെ വേദന, അങ്ങനെയുള്ള വേദനകൾക്കും ഇത് ഒരു ഔഷധമായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ തലയിലെ ഡാൻഡ്രഫ് ഉണ്ടല്ലോ, താരൻ, അതിനൊഴിവാക്കുന്നതിനും നമുക്കിതിൻ്റെ ജ്യൂസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ താരൻ ഇത് നമ്മുടെ തലയിൽ നിന്ന് പോകുന്നതിനും ഇത് സഹായകരമാണ്. അതുപോലെ തന്നെ ഇത് പ്രസവരക്ഷയ്ക്ക് ഉള്ള ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. അതുപോലെ തന്നെ ഈ പനികൾ, പലതരത്തിലുള്ള പനികൾക്കുള്ള ഒരു മരുന്നായിട്ട് ചില രാജ്യങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് ഇതിൻ്റെ പനി കുറയ്ക്കും, പെട്ടെന്ന് പനി കുറയ്ക്കാനുള്ള കഴിവ്, ഈ സ്ട്രെസ് കുറയ്ക്കുന്നതിനുള്ള കഴിവൊക്കെ ഇതിൻ്റെ ഉപയോഗിക്കുന്നുണ്ട് പല രാജ്യങ്ങളിലും. അതുപോലെ തന്നെ ഈ പല കീടങ്ങളെ അകറ്റുന്നതിന്, അതായത് ഈ കൊതുകുകളൊക്കെ അകന്നു പോകുന്നതിനുള്ള ഒരു നാച്ചുറൽ മോസ്കിറ്റോ റെപ്പല്ലൻ്റ് ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഇല ഇട്ട് സുഗന്ധം, ഇതിൻ്റെ ഇല പുകച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കീടങ്ങൾ അകന്നു നിൽക്കുന്നതായിട്ട്, മോസ്കിറ്റോ കൊതുകുകളൊക്കെ അകന്നു നിൽക്കുന്നതായിട്ടുള്ള ഒരു സഹായകരമായിട്ടുള്ള ഒരു ചെടിയാണിതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും അതുപോലെ നമുക്ക് നിത്യജീവിതത്തിലെ പല പൊടിക്കൈകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ബിരിയാണി കൈത അല്ലെങ്കിൽ രംബയില എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു അടുത്ത ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതിൻ്റെ വളർച്ച കൂടുതലാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു ചെടി 6 മാസമായിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഇത് 1 കൊല്ലോ 2 കൊല്ലോ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കുഴി നട്ട സ്ഥലത്തിൻ്റെ ചുറ്റുപാടുകൾ ഇത് വളർന്ന് പന്തലിച്ച് വലിയ മരം പോലെ അല്ലെങ്കിൽ വലിയൊരു കാട് പോലെ ഇത് വളർന്നു വരും. അങ്ങനെ വരുമ്പോൾ നമ്മളിത് വെട്ടി ഒതുക്കി കൊടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ചെടികൾ മുഴുവൻ അതങ്ങ് അമർത്തി കളയും. അതായത് അവിടെ വേറെ ചെടികൾക്കൊന്നും പിന്നെ വളരാനൊരു സ്പേസ് ഉണ്ടായിരിക്കില്ല. ഇപ്പം നിങ്ങൾ ഈ തോട്ടുവക്കത്തൊക്കെ നിൽക്കുന്ന കൈത കണ്ടാൽ ശ്രദ്ധിച്ചറിയാം, അത് നിൽക്കുന്ന ആ കൂട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പിന്നെ വേറൊരു ചെടികളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെയും ഒരു സ്വഭാവം എന്ന് പറയുന്നത്. പടർന്ന് പന്തലിച്ച് വലിയ 6 അടി ഹൈറ്റിലൊക്കെ ഇതിൻ്റെ ചെടി വലുതായി വന്ന് നിൽക്കുന്ന കാണാം. അപ്പോൾ അതുപോലെ അങ്ങനെ വളർന്നു പോയി കഴിഞ്ഞാൽ നമ്മളിത് വെട്ടി ഒതുക്കി കൊടുക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരുപാട് വളർച്ചയാകുമ്പോൾ നമ്മളിതിൻ്റെ ചെറിയ ചിനപ്പുകൾ പറിച്ച് നട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ ചെടികളെ നശിച്ചു പോയാലും ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. പലരും പറയുന്നതാണ് നമുക്ക് ചെടി ഉണ്ടായിരുന്നു പിന്നീട് അത് നശിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം ഇതാണ്, നമ്മൾ ഒരുപാട് ചെടി വലുതായി കഴിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ചിനപ്പുകൾ പറിച്ച് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റി നട്ട് കഴിഞ്ഞാൽ ഇത് ഒരുപാട് വലുതായി കഴിഞ്ഞാലും വെട്ടിക്ക് പോയി കളഞ്ഞാലും നശിച്ചു പോയാലും നമുക്ക് വേറെ ചെടികൾ കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ ഒരുപാട് സ്ട്രോങ് ആണ്, ചെടി മറിഞ്ഞൊന്നും വീഴാതിരിക്കാൻ പാകത്തിൽ. ഇത് പെട്ടെന്ന് വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ ചെടി മറിഞ്ഞൊന്നും വീഴാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ വേരുകൾ 4-5 സൈഡിൽ എല്ലാ ഭാഗത്തോട്ടും ഇങ്ങനെ വളർന്ന് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഈ ചെടി ഒരിത്തിലോട്ടും വീഴില്ല, പിടിച്ച് വലിച്ചാലൊന്നും നമുക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ പറ്റില്ല. അത്രയ്ക്കും കരുത്തിലാണ് ഈ ചെടി വളർന്നു വരുന്നത്. അപ്പോൾ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെങ്കിൽ ഇത് വലിയ ചെടിയാകുമ്പോൾ അതിൻ്റെ തലയടക്കം വെട്ടി ഇലകൾ മുഴുവൻ ഉണക്കി നമുക്ക് ഇലകളെ ഇങ്ങനെ ചാക്കിലാക്കിയിട്ട് അങ്ങനത്തെ സ്പൈസസ് അല്ലെങ്കിൽ മസാലകളൊക്കെ വിൽക്കുന്ന കടകളിലോട്ട് ഇവർ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയും നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്, ഒരുപാടുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് അപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഒരുപാട് സ്ഥലം നമുക്ക് ഉപയോഗത്തിന് മരുന്നായിട്ടും ഭക്ഷണമായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു ചെടിയാണ്.
ആണിത്. ഇപ്പോഴും പല നഴ്സറികളിലൊന്നും ഇതിൻ്റെ തൈകൾ അവൈലബിൾ അല്ല. ഞാനിത് കുറേ അന്വേഷിച്ചിട്ടാണ് ഇതിൻ്റെ തൈ കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലായിടത്തും ഇത് ഇപ്പോഴും കാണുന്നില്ല. കേരളത്തിലെല്ലായിടത്തും ഇത് ഇപ്പോഴും ലഭ്യമല്ല, അല്ലെങ്കിൽ പലർക്കും ഇത് ഇങ്ങനെ ഒരു ചെടി ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. അപ്പോൾ ബിരിയാണി ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും നമുക്കിത് ഉപയോഗിക്കേണ്ട ഒരു ഇതാണ്. കാരണം നമുക്ക് എസൻസ് എന്ന് പറയുന്ന ഒരു സംഭവമേ പിന്നെ ബിരിയാണിയിൽ ആവശ്യമില്ല. പലപ്പോഴും നമ്മൾ പൈനാപ്പിൾ എസൻസോ അല്ലെങ്കിൽ വാനില എസൻസോ എന്തെങ്കിലുമൊക്കെ എസൻസ് ദം ബിരിയാണിക്കാണെങ്കിൽ സെപ്പറേറ്റ് എസൻസോ ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് പല എസൻസുകൾ, ഈ എസൻസുകളൊന്നും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള എസൻസുകളല്ല. മിക്ക എസൻസുകളും കെമിക്കൽസ് അതുപോലെ പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള എസൻസാണ് നമ്മൾ ബിരിയാണികളിൽ വ്യാപകമായിട്ട് ഒഴിക്കുന്നത്. പല സ്ഥലങ്ങളിലും ബിരിയാണിക്ക് ഈ എസൻസുകളുടെ ഉപയോഗം വളരെ അധികമാണ്. അപ്പോൾ ഈ എസൻസുകൾ, കെമിക്കൽ എസൻസ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഈ എസൻസുകളിലും ധാരാളം കെമിക്കൽസ് മിക്സ് ചെയ്തിട്ടാണ് ഈ എസൻസൊക്കെ ഉണ്ടാക്കി വരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ആൾട്ടർനേറ്റീവ് അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി എന്നുള്ള രീതിയിൽ മറ്റൊരു സാധ്യതയാണ് ഈ ബിരിയാണി കൈത അല്ലെങ്കിൽ രംബയില എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഇല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണിയിൽ പിന്നെ വേറെ ഒരു സ്പൈസസും ആഡ് ചെയ്തില്ലെങ്കിലും ഇതിന് നല്ല സ്മെല്ലായിരിക്കും. ബിരിയാണിയുടെ ആ ഒരു സ്മെല്ല് അപ്പോൾ തന്നെ വരും. ഇത് ബിരിയാണി വെച്ചില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഇലയിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണിയുടെ സ്മെല്ലാണ്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഇല ഞാൻ പൊട്ടിച്ചിട്ട് വീട്ടിൽ വെച്ച് അത് അവിടെ ഇരുന്ന് ഉണങ്ങി, പിന്നെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുറിയിൽ മുഴുവൻ ബിരിയാണിയുടെ സ്മെല്ലാണ് ഈ ഒരു ഇല അവിടെ ഇരിക്കുന്നത് കൊണ്ട്. അത്രയ്ക്കും ഇതിൻ്റെ ഒരു സുഗന്ധം സ്പ്രെഡ് ചെയ്യാൻ കഴിവുള്ള ഒരു ചെടിയാണ് ഈ ബിരിയാണി കൈത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിത് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് അടുത്തുള്ളവരോ നിങ്ങൾക്ക് അറിവുള്ളവരോട് ഇതൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനത്തെ തൈ സംഘടിപ്പിച്ച് നട്ട് പരിപാലിക്കുകയും നിങ്ങൾ അടുത്ത പ്രാവശ്യം ബിരിയാണി വെക്കുമ്പോഴും അതുപോലെ തന്നെ പുട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്റ്റീമറിൽ ഇതിലിട്ട് കഴിഞ്ഞാൽ ഒക്കെ നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ ചിക്കൻ കറിയിൽ ഇതിട്ട് കഴിഞ്ഞാൽ നല്ലൊരു മസാലയ്ക്കൊക്കെ ഒരു പ്രത്യേക സുഗന്ധമായിരിക്കും അതിന്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ദഹനത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ വിശപ്പില്ലായ്മേനെയൊക്കെ മാറ്റുന്നതിനുള്ളൊരു കഴിവും കൂടിയും ഈ ഒരു ചെടിക്കുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ സ്മെല്ലിൻ്റെ ഗുണം കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഈ രംബയില അല്ലെങ്കിൽ ബിരിയാണി കൈത എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചെടി നട്ട് പരിപാലിക്കുക. നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ വെജിറ്റേറിയൻസിനാണെങ്കിൽ പോലും ശരിക്കും ദം ബിരിയാണിയുടെ അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണിയുടെ ഒക്കെ ഒരു സ്മെല്ല് കിട്ടുന്ന ഒരു ചെടിയാണ് ഈ പറയുന്ന രംബയില എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് നട്ട് പരിപാലിച്ച് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു അറിവ് എല്ലാവരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു. താങ്ക്സ് ഫോർ വാച്ചിങ് ഇൻഫോ ഫോർ ലൈഫ്.